ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾ ആരായാനുള്ള സെഗ്മെന്റാണ് അടുത്തതായി പ്രണവം. നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവരുകളാണ്. അദ്ദേഹത്തെ നമുക്ക് സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. ഇനി വരുന്നത് ചന്ദ്രഗ്രഹണമാണ്. അപ്പോൾ ഈ ചന്ദ്രഗ്രഹണം സംഭവിക്കുമ്പോൾ അത് സംഭവിക്കുന്ന നക്ഷത്രങ്ങൾക്കും പിന്നെ അതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങൾക്കും ദോഷമാണെന്ന് പറയുന്നത് മാഗസീനിലൊക്കെ കണ്ടു. ശരിക്കും ദോഷം തന്നെയാണോ അതിൻ്റെ ഫലമെന്ന് പറയുന്നത്? നമുക്ക് ജൂലൈ 16-ാം തീയതി അർദ്ധരാത്രി, അതായത് 17-ാം തീയതി പുലരുമ്പോൾ മുതൽ, നമ്മുടെ ഭാരതീയ കണക്കനുസരിച്ച് 17-ാം തീയതി എന്ന് പറഞ്ഞാൽ 17-ാം തീയതി പുലർന്നതിന് ശേഷം ആകുള്ളൂ. എന്നിരുന്നാലും ഇപ്പം കോമൺ ആയിട്ട് പറയുന്നത് ഇംഗ്ലീഷ് കണക്കുകൾ തന്നെയാണ്. അപ്പോൾ 16-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് 17-ാം തീയതി പുലരുമ്പോൾ മുതലാണ് ചന്ദ്രഗ്രഹണം ആരംഭിക്കുന്നത്. പിറ്റേ ദിവസം കർക്കിടക 1-ാം തീയതിയാണ്. അപ്പോൾ കർക്കിടക 1-ാം തീയതി അതിവിശേഷമായിട്ട് ചന്ദ്രഗ്രഹണം കഴിഞ്ഞിട്ടാണ് ഇത്തവണ കർക്കിടകം പുലരുന്നത് എന്നുള്ളൊരു പ്രാധാന്യ പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ ഗ്രഹണം എന്നാൽ രാഹുകേതുക്കളാൽ സൂര്യചന്ദ്രന്മാർ ഗ്രസിക്കപ്പെടുന്നത്, അതായത് നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ വിഴുങ്ങുക. പണ്ടൊക്കെ പറയുന്നത് സൂര്യനും ചന്ദ്രനും രാഹുകേതുക്കൾ വിഴുങ്ങി, അതായത് സർപ്പം വിഴുങ്ങിയിട്ട് വരുന്നതാണ് ഗ്രഹണം. അങ്ങനെയാണ് നമ്മളൊക്കെ പണ്ട് കാലങ്ങളൊക്കെ പഠനം പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ സൂര്യചന്ദ്രന്മാർ രാഹുകേതുക്കളാൽ ഗ്രസിക്കപ്പെടുന്നതിനെയാണ് ഗ്രഹണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തവണ നടക്കുന്നത് കേതുഗ്രസ്ത ചന്ദ്രഗ്രഹണമാണ് നടക്കുന്നത്. ഇപ്പോൾ സാധാരണ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത് പൗർണമിയിലും സൂര്യഗ്രഹണം എന്ന് പറയുന്നത് അമാവാസിയിലുമാണ് നടക്കുന്നത്. അപ്പോൾ ചന്ദ്രഗ്രഹണം നടക്കുമ്പോൾ അല്ലെങ്കിൽ സൂര്യഗ്രഹണം നടക്കുമ്പോൾ ഏതൊരു ഗ്രഹണമായാലും 27 നക്ഷത്രങ്ങൾ കടന്നു പോകുമ്പോൾ തന്നെയായിരിക്കും ഈ ഗ്രഹണം നടക്കുക. കാരണം എല്ലാ ദിവസങ്ങളിലും നക്ഷത്രങ്ങളെല്ലാം ഏതെങ്കിലും ഒരു നക്ഷത്രം കടന്നു പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നക്ഷത്രങ്ങൾ കടന്നു പോകുമ്പോൾ ആ നക്ഷത്രവും അതിൻ്റെ അനുജന്മ നക്ഷത്രവും, ഈ തവണ നടക്കുന്നത് ഉത്രാടം നക്ഷത്രത്തിലാണ്, ഉത്രാടം നക്ഷത്രത്തിലാണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത് ചന്ദ്രൻ ഭൂമിയുടെ ഛായയിൽ, ഭൂമിയുടെ നിഴലിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. സൂര്യഗ്രഹണം എന്ന് പറയുന്നത് ചന്ദ്രൻ സൂര്യൻ്റെ നിഴലിൽ ഭ്രമണപഥത്തിൽ വരുമ്പോൾ അതിനാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു ഗ്രഹണമായിരുന്നാലും ഈ 27 നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ മാത്രമേ എപ്പോഴും ഗ്രഹണം പൂർണ്ണമാവുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നക്ഷത്രം ഇല്ലാതൊരു ദിവസം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ പ്രാധാന്യം എന്ന് പറയുന്നത് ഇപ്പോൾ നടക്കുന്നത് ഉത്രാട നക്ഷത്രത്തിലാണ് ഇത്തവണത്തെ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. ഇപ്പോൾ കാർത്തിക ഉത്രം ഉത്രാടം, അല്ലെങ്കിൽ ഉത്രാടം കാർത്തിക ഉത്രം, ഇതാണ് അതിൻ്റെ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ. അപ്പോൾ ഏതൊരു സംഭവം, ഏതൊരു ഗ്രഹണം നടന്നാലും നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ ഗ്രഹണം നടക്കുന്നതിൻ്റെ തലേ ദിവസവും ഗ്രഹണം നടക്കുന്ന ദിവസവും അതിൻ്റെ കഴിഞ്ഞുള്ള ദിവസവും, അതായത് പിറ്റേ ദിവസവും, ഈ 3 ദിവസങ്ങൾക്ക് മാത്രമേ ഗ്രഹണ സമയത്തും അല്ലെങ്കിൽ ഗ്രഹണത്തിന് ശേഷവും ബുദ്ധിമുട്ടുണ്ടാവുകയുള്ളൂ. അല്ലാതെ കണ്ട് മറിച്ച് ഒരു നക്ഷത്രത്തിനും പ്രത്യേകിച്ച് ഒരു ദോഷമോ ഒരു ഗുണമോ സംഭവിക്കില്ല. ഇതാണ് നമ്മൾ അറിയേണ്ട ഒരു പ്രധാന കാര്യമാണ്. കാരണം പല ജ്യോതിഷ മാസികകളിലും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള വിശകലനം നടക്കുമ്പോൾ സംഭവിക്കുന്നത് ഗ്രഹണം നടന്ന നക്ഷത്രത്തിനും അതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങൾക്കും പിന്നീടുള്ള ആ ഒരു ഗ്രഹണം കഴിഞ്ഞ് അടുത്ത ഗ്രഹണം വരണ വരേക്കുള്ള കാലഘട്ടം വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയല്ല സംഭവിക്കുന്നത്, സാധാരണ വാവ് കടന്നു വരുന്ന പോലെ തന്നെയാണ്. വാവിൻ്റെ തലേന്നും വാവിൻ്റെ അന്നും പിറ്റേ ദിവസവും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഗ്രഹണം നടക്കുമ്പോൾ ഈ തലേന്നും ആ ദിവസവും പിറ്റേ ദിവസവും വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഈ നക്ഷത്രക്കാർക്കല്ല, എല്ലാവർക്കും, അതായത് എല്ലാ മേഖലകളിലും വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, വിഴുങ്ങുക എന്ന് മലയാളത്തിൽ പറയുന്ന ആ ഒരു സംഭവത്തിൽ എന്താ, അപ്പോൾ നിഴലിലേക്ക് പോവുക അല്ലെങ്കിൽ രാഹുകേതുക്കളാൽ ഗ്രസിക്കപ്പെടുക, വലയം ചെയ്യുക, ഇറുക്കി പിടിക്കുക എന്ന് പറയുമ്പോൾ ഒരു കെട്ടി നിർത്തുന്ന പോലെയുള്ള ഒരു ഫീലാണ് സംഭവിക്കുക. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ഉത്രാട നക്ഷത്രത്തിന് അല്ലെങ്കിൽ കാർത്തിക നക്ഷത്രത്തിന് അല്ലെങ്കിൽ ഉത്ര നക്ഷത്രത്തിന് ഈ 3 നക്ഷത്രത്തിന് മാത്രമല്ല എല്ലാവർക്കും, സകല ജരാചരങ്ങൾക്കും
ഈ ദിവസങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകും, അതിലൊരു തർക്കമില്ല. അല്ലാതെ ഇന്നാൾക്കൊരു ഗുണമൊന്നും ആർക്കും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ മൂന്ന് ദിവസം മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, ഇതിനുശേഷം മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം അതും കൂടി മനസ്സിലാക്കിയിരിക്കണം. അല്ലാതുകൊണ്ട് പലരും പറയുന്ന പോലെ ഈ നാളുകൾക്ക് പിന്നീടുള്ള ബുദ്ധിമുട്ട് ഈ ഗ്രഹണം നടന്നുകൊണ്ടെന്നൊന്നും ഒരിക്കലും ധരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഗ്രഹണ സമയത്ത് ഭക്ഷണം കഴിക്കരുതെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഗ്രഹണം നടക്കുന്ന സമയത്ത് സൂര്യരശ്മികളോ ചന്ദ്രരശ്മികളോ ഭൂമിയിലേക്ക് വരികയില്ല. അപ്പം അങ്ങനെ വരാതെ പോകുമ്പോൾ അണുനശീകരണം സംഭവിക്കില്ല. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. ഇപ്പം നമുക്കിപ്പോൾ സാധാരണ പറയേണ്ട സൂര്യഗ്രഹണം നടക്കുമ്പോൾ ഭക്ഷണം കഴിക്കരുത്, പുറത്തേക്ക് ഇറങ്ങരുതെന്നൊക്കെ പറയേണ്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സമയങ്ങളിൽ സൂര്യൻ്റെ കിരണമോ അല്ലെങ്കിൽ ചന്ദ്രൻ്റെ കിരണമോ ഭൂമിയിലേക്ക് പതിക്കില്ല. അപ്പം ഇങ്ങനെ കിരണങ്ങൾ പതിക്കാതെ വരുമ്പോൾ, അതായത് വെളിച്ചം ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞത്, പതിക്കാതെ വരുമ്പോൾ അണുക്കൾ സദാസമയം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കിരണങ്ങൾ വന്നുകൊണ്ടിരിക്കണം. അത് ശാസ്ത്രമാണ്. അപ്പം അങ്ങനെ സംഭവിക്കാത്തതുകൊണ്ടാണ് നമ്മളോട് ആ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കരുത്, പുറത്തിറങ്ങി നടക്കരുതെന്നെല്ലാം പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്താ, ഇവിടെ ശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ ഈ അണുനശീകരണം സംഭവിക്കാത്തത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതായത് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് അത് എഫക്റ്റ് ആവും, അതാണ് അതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും അറിയുമ്പോൾ ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത്, ജ്യോതിഷം ഒരിക്കലും അന്ധവിശ്വാസമല്ല, ജ്യോതിഷം ശരിക്കും പറഞ്ഞാൽ സത്യമായ വിശ്വാസം തന്നെയാണ്. അപ്പോൾ ഇതിൽ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള മിഥ്യാധാരണകളിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടെ ജ്യോതിഷം വല്ലാതെ വഴിപിഴച്ചു പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പേടിപ്പിച്ച് കളയും. അപ്പോൾ അങ്ങനെ പേടിപ്പിക്കുമ്പോൾ മറ്റേ യുക്തിവാദികൾക്ക്, നിരീശ്വരവാദികൾക്കെല്ലാം നമ്മുടെ നേരെ കല്ലെറിയുന്നതിനുള്ള ഒരു അവസരം കൂടി നമ്മൾ ഇട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും അറിയേണ്ട കാര്യം, ഈ നടക്കുന്ന നക്ഷത്രത്തിനോ അതിൻ്റെ അനുജന്മ നക്ഷത്രത്തിനോ അല്ല ബുദ്ധിമുട്ട്. എല്ലാവർക്കും ഈ ഗ്രഹണം എവിടെയെല്ലാം ദൃശ്യമാകുന്നുണ്ടോ, ഏതെല്ലാം ഭൂവിഭാഗങ്ങളിൽ, ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, പുറത്ത് രാജ്യങ്ങളിലും ഈ തവണ ചന്ദ്രഗ്രഹണം ദൃശ്യമാകുന്നുണ്ട്. അപ്പോൾ എവിടെയെല്ലാം ദൃശ്യമാകുന്നുണ്ടോ അവിടെയെല്ലാം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് തന്നെ ഈ മോചനകാലം, അതായത് സ്പർശകാലം, മധ്യകാലം, മോചനകാലം, അങ്ങനെ മൂന്നായിട്ട് ഭാഗിച്ചിട്ട് ഈ മോചനകാലത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം വളരെ പുണ്യകാലം എന്നും കൂടിയൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഗ്രഹണം നടക്കുന്ന സമയം, ഗ്രഹണം നടക്കുന്നതിൻ്റെ തലേ ദിവസം, ഗ്രഹണത്തിൻ്റെ ദിവസം, പിറ്റേ ദിവസം, ഈ മൂന്ന് ദിവസങ്ങളും വളരെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, ഇനി ഭരണകർത്താക്കൾക്കായാലും ബുദ്ധിമുട്ടുണ്ടാവും, നമ്മൾ സാധാരണക്കാർക്കായാലും ബുദ്ധിമുട്ടുണ്ടാവും, ഏതൊരു തൊഴിൽ ചെയ്യുന്നവർക്കായിരുന്നാലും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അർദ്ധരാത്രി 1:13 ഗ്രഹണം തുടങ്ങുന്നത്, പിന്നീട് വെളുപ്പിന് 5 അവസാനിക്കും. അതുകൊണ്ട് സാധാരണ രീതിയിൽ ഈ ഗ്രഹണം വേറെ ആർക്കും വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കില്ല. കാരണം എന്തായിരിക്കും, എല്ലാവരും നല്ല ഉറക്കത്തിലായിരിക്കും. നമ്മുടെ ഇന്ത്യയിൽ ഉറക്കത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അത് മറ്റുള്ള രീതിയിലേക്ക് ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം കൂടിയുണ്ട്. പിറ്റേ ദിവസം എന്തായാലും കർക്കിടക പുലരി ആരംഭിക്കുകയും ചെയ്യുകയായിരിക്കും. ഇന്നത്തെ പ്രണവം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം: ടു ദ പ്രൊഡ്യൂസർ, ലേഡീസ് അവർ, കൗമുദി TV, പേട്ട, തിരുവനന്തപുരം. നന്ദി, നമസ്കാരം. ഇന്ന് നമ്മുടെ പയോളി എക്സ്പ്രസിൻ്റെ ജന്മദിനമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരിയധികം മലയാളികളോ അല്ലെങ്കിൽ മലയാളിയുടെ അഭിമാനമാണ് ഇന്ത്യയുടെ അഭിമാനമാണ് PT ഉഷ. അർജുന അവാർഡും ഇതുപോലെ തന്നെ പത്മശ്രീ അവാർഡും എല്ലാം PT ഉഷയ്ക്ക് കരസ്ഥമായി. ഇന്ന് ഇപ്പം PT ഉഷ ദ്രോണ അവാർഡിലേക്ക് നോക്കി നിൽക്കുകയാണ്, കാരണം ബാക്കിയുള്ള കുട്ടികളെ ട്രെയിൻ ചെയ്യും. തീർച്ചയായിട്ടും. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ PT ഉഷയുടെ സ്പോർട്സ് സ്കൂളിനെ കുറിച്ചും തീർച്ചയായും പറയേണ്ടിയിരിക്കുന്നു. കാരണം 20 crore മുതൽ മുടക്കിലാണ് അത്തരം ഒരു സ്കൂൾ ആദ്യമായി PT ഉഷ ആരംഭിക്കുന്നത്. അതിനായി സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ തീർച്ചയായിട്ടും ലഭിച്ചിരുന്നു. 35 cents സ്ഥലവും അതോടൊപ്പം തന്നെ 15 lakh rupees ഒക്കെ സംസ്ഥാന ഗവൺമെന്റ് ആണ് അതിനായി നൽകിയത്. ആ ഒരു സ്കൂൾ എന്ന് പറയുന്നത് തികച്ചും അത്യന്താധുനികമായ സൗകര്യങ്ങൾ എല്ലാം മുൻനിർത്തിയിട്ടുള്ള ഒരു സ്കൂൾ. ഒരേ സമയം 20 പിള്ളേർക്ക് അവിടെ താമസിച്ച് പഠിക്കാവുന്ന സൗകര്യം, 50 കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ള ഒരു സ്കൂൾ. അവിടെ നിന്നാണ് ടിൻഡു ലൂക്കയെ പോലുള്ള മികച്ച കായിക താരങ്ങളെ വാർത്തെടുത്തിട്ടുള്ളത്. അത് PT ഉഷ എപ്പോഴും
പറയുന്ന ഒരു കാര്യമുണ്ട്, മലയാളികൾക്ക് ആഗ്രഹങ്ങൾക്ക് ഒരു കുറവില്ല, എന്നാൽ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് അർപ്പണ ബോധം കൂടി ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അർപ്പണ ബോധത്തോടെ ആ ഒരു ആഗ്രഹം മുൻനിർത്തി പ്രവർത്തിപ്പിക്കുന്ന അല്ലെങ്കിൽ കുട്ടികളെ ആ ഒരു രീതിയിലേക്ക് മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു സ്കൂൾ എന്ന നിലയിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ പി ടി ഉഷയുടെ സ്പോർട്സ് സ്കൂളിന് സാധിക്കട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി പി ടി ഉഷയുടെ ജീവചരിത്രം നമുക്ക് വെള്ളിത്തിരയിലും കാണാൻ സാധിക്കും. ഉടനടി തന്നെ ആഡ് ഫിലിം ഡയറക്ടറായ രേവതി എസ് വർമ്മ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ് പി ടി ഉഷയുടെ കഥ മുഴുവൻ എഴുതി പറയുന്നത്. അതിന് കത്രീന കൈഫ് ആയിരിക്കും പി ടി ഉഷയെ വരുന്നത്. റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്, ഏതായാലും അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് വർക്കുകളാണ് നടക്കുന്നത്. അതും സമീപകാലത്ത് തന്നെ നമുക്ക് അത്തരമൊരു ചിത്രമായിട്ട് പി ടി ഉഷയെ ലോകമെമ്പാടും അറിയിക്കുന്ന അല്ലെങ്കിൽ പി ടി ഉഷ എന്ത് എന്നുള്ള വെള്ളിത്തിരയിലൂടെ കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷകൾ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് വിട പറയുന്നത്. വീണ്ടും കാണാം, അതുവരെ നന്ദി, നമസ്കാരം.